പാർട്ടിയിലേക്ക്. രാജ്യസഭാ സീറ്റ്, മന്ത്രിസ്ഥാനം എന്നിവയിൽ ആവശ്യം കാട്ടിപ്പിച്ച് RJD. രാജ്യസഭയിൽ RJDക്ക് പങ്കാളിത്തം വേണമെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി വർഗീസ് ജോർജ് ആവശ്യപ്പെട്ടു. ഒഴിവ് വന്ന മന്ത്രിസ്ഥാനം KP മോഹനന് കൊടുക്കണമെന്നും RJD ആവശ്യപ്പെട്ടു. ഈ പാർട്ടിക്ക് മന്ത്രിസഭയിൽ പ്രാതിനിധ്യമില്ല, ലോക്സഭയിലില്ല, രാജ്യസഭയിലില്ല, പിന്നെ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള ഒരു ചോദ്യമാണ്. അതുകൊണ്ട് ഇക്കാര്യം ഞങ്ങൾ ആർജവത്തോടെ അവരോട് സംസാരിക്കും. അവരുടെ മറുപടി അറിഞ്ഞതിന് ശേഷം, LDF-ത്തിന് ശേഷം വീണ്ടും പാർട്ടി കമ്മിറ്റി കൂടാം എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. മുന്നണി വിടുന്ന കാര്യം ആലോചിച്ചിട്ടില്ല. നമ്മൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു കോൺസ്റ്റിറ്റ്യുവൻ്റാണ്. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി നമ്മൾ ശക്തിപ്പെടുത്തും. നമ്മുടെ പൊളിറ്റിക്കൽ ലൈൻ അതാണ്. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കോൺസ്റ്റിറ്റ്യുവൻ്റായിട്ട് നിൽക്കുമ്പോൾ തന്നെ ആ മുന്നണിയിൽ നമുക്ക് അർഹമായ പ്രാതിനിധ്യം വേണം എന്നുള്ളത് നമ്മൾ ശക്തമായിട്ട് ഉന്നയിക്കും. വിവരങ്ങൾ KAGIL നൽകും തൃശ്ശൂരിൽ നിന്നും. അഖില, ഈ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പും വലിയ രീതിയിലുള്ള സമ്മർദ്ദം ഇടതു മുന്നണിക്ക് നൽകുന്നുണ്ട്, രാജ്യസഭാ സീറ്റ് വേണമെന്ന ആവശ്യവുമായി. ഇപ്പോൾ RJDയും അതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. എന്താണ് വർഗീസ് ജോർജ് പറഞ്ഞ പ്രസക്ത ഭാഗങ്ങൾ? അജികുഞ്ഞൻ, പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ യോഗത്തിലെ തീരുമാനമായി എടുത്തത് എന്നുള്ള കാര്യമാണ് വർഗീസ് ജോർജ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ സീറ്റ് വിഭജനം നടക്കുമ്പോൾ കൃത്യമായി തന്നെ ഘടകകക്ഷികൾക്കെല്ലാം തന്നെ തുല്യ പ്രാധാന്യം നൽകുന്ന രീതിയിൽ സീറ്റ് വിഭജനം നൽകണം എന്നുള്ള കാര്യമാണ്. അടുത്ത കാര്യം എന്ന് പറയുന്നത്, രാജ്യസഭാ സീറ്റ് നിലവിൽ CPM ഒരു രാജ്യസഭാ സീറ്റിൽ CPI അതുപോലെ തന്നെ കേരള കോൺഗ്രസ് മണി വിഭാഗവും ഇപ്പോൾ ഇതാ RJDയും ആ അവകാശം ഉന്നയിച്ചു വന്നിരിക്കുകയാണ്. ആ രാജ്യസഭാ സീറ്റ് നൽകണം. അതോടൊപ്പം തന്നെ ചേലക്കരയിൽ നിന്നുള്ള MLA ആയിട്ടുള്ള കെ രാധാകൃഷ്ണൻ മന്ത്രി കൂടി കെ രാധാകൃഷ്ണൻ വിജയിച്ച് പാർലമെന്റിലേക്ക് വിജയിച്ചതോടുകൂടി അവിടെ മന്ത്രിസ്ഥാനത്തിൽ ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ കാലത്തിലെ ഒരു മന്ത്രിസ്ഥാനങ്ങളിലൊന്നും തന്നെ തങ്ങൾക്കൊരു പ്രാധാന്യം നൽകിയില്ല. അതുകൊണ്ട് ഈ മന്ത്രിസ്ഥാനം ഞങ്ങളിൽ തൽക്കണം. ഇത്തരത്തിൽ മൂന്ന് കാര്യങ്ങളാണ് ഈ 10-ാം തീയതി ചേരുന്ന LDF യോഗത്തിൽ RJD ഉന്നയിക്കാൻ പോകുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ ഉന്നയിച്ച് അതിലൊരു അനുകൂല നിലപാട് ഉണ്ടായില്ലെങ്കിൽ 10-ാം തീയതി അതിനുശേഷം വീണ്ടും യോഗം കൂടുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ യോഗത്തിൽ കൃത്യമായ തീരുമാനം എടുത്തിട്ടുണ്ട്. അത് ആ മാർസമ്മേളനത്തിൽ അവർ പറഞ്ഞില്ലെങ്കിലും നിലവിലെ അവരുടെ ആലോചന എന്ന് പറയുന്നത്, ഈ യോഗത്തിൽ ഈ തീരുമാനം എടുത്ത മൂന്ന് കാര്യങ്ങൾ അംഗീകരിച്ചിട്ടില്ല എങ്കിൽ പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ സമ്മർദ്ദത്തിലാക്കാൻ, മുന്നണിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഒരു സമ്മർദ്ദ തന്ത്രം പുറത്തെടുക്കുക, അതായത് LDF തുടർന്നുള്ള യോഗങ്ങളിൽ പങ്കെടുക്കാതിരിക്കുക, വേദികളിൽ നിന്നൊക്കെ തന്നെ RJD വിട്ടു നിൽക്കുക, മുന്നണിയിൽ നിന്നുകൊണ്ട് തന്നെ ഒരു നിസ്സഹകരണത്തോടുകൂടി ഒരു സമ്മർദ്ദം LDF മുന്നിൽ ചെലുത്തണം എന്നുള്ളൊരു തീരുമാനമാണ് നിലവിൽ ഇന്നത്തെ യോഗത്തിൽ തീരുമാനമായതായിട്ടുള്ളതെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സമ്മർദ്ദ നിസ്സഹകരണ സമ്മർദ്ദത്തിന് പിന്നാലെ കൃത്യമായി തന്നെ അവരുടെ മൂന്ന് ആവശ്യങ്ങളും ചോദിച്ച് വാങ്ങുക, അതിൽ ഊന്നിക്കൊണ്ട് തന്നെ കൃത്യമായ സീറ്റ് വിഭജനം ഉണ്ടാകുക, ഊന്നിക്കൊണ്ട് തന്നെ നിൽക്കുക. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അജി, ഇന്നത്തെ യോഗത്തിൽ ഈ തിരഞ്ഞെടുപ്പിലെ തോൽവിക്ക് പ്രധാനപ്പെട്ട കാരണം, അതായത് LDF ഒരു വിരുദ്ധത അല്ലെങ്കിൽ സർക്കാർ വിരുദ്ധത നിലവിൽ ഉണ്ട് എന്നുള്ളൊരു കാര്യം ഇന്നത്തെ യോഗത്തിൽ കൂടുതൽ ആളുകൾ ഉന്നയിച്ചിരുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യം കൂടി ഈ യോഗ വിവരത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും ആ വിഷയം കൃത്യമായി അന്വേഷിക്കണമെന്ന ആവശ്യം കൂടി 10-ാം തീയതി ചേരുന്ന യോഗത്തിൽ RJD ഉന്നയിക്കും. അജി, ശരി. അഖിലാണ് വിവരങ്ങൾ നൽകിയത് തൃശ്ശൂരിൽ നിന്നും.